ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു റിയൽ ടെക് മച്ചാൻസ്. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്ന വീട്ടിലുള്ള ലവ് ബേർഡ്സിൻ്റെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് ഹാൻഡ് ഫീഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത് എന്ന വീഡിയോ ആണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. നമുക്കെന്ന വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നമ്മൾ തേന ഇടിച്ചതാണ്. ഇത് കല്ലിലിടിച്ച് ഇതിൻ്റെ പുറത്തെ തോടൊക്കെ തൊലി കളഞ്ഞതാണ്. ഇതിൻ്റെ അകത്തെ ഇത് മാത്രം. പിന്നെ പാല് ചെറുതായിട്ട് ചൂടാക്കി, ചെറു ചൂടോടെയുള്ള പാലാണ്. ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്യണം. കുറച്ച് പാലും തേനയും കൂടെ ഈ മിക്സ്ചറാണ് നമ്മൾ തീറ്റയായിട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂണിൻ്റെ അകത്ത് ഇങ്ങനെ കൊടുത്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള മറ്റ് വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ